ആദ്യം ഒരു മാപ്പ് പറയുകയാണ്. അല്ലെങ്കിൽ പറയട്ടെ, എന്റെ ഭാഗം ക്ലിയർ ആക്കട്ടെ. അപ്പൊ അത് അങ്ങനെ ആണ്. പിന്നെന്ന് പറഞ്ഞാല് നിങ്ങളെ ഞാനിവിടെ ഒരിക്കലും ഒരു എന്താ പറയാ ഒരു ചെറിയ ആളായിട്ടല്ല കാണുന്നത്. അതെനിക്കറിയാലോ. മനസ്സിലേ? കാരണം അതിനെപ്പറ്റി നമ്മൾ ഇതിനു മുന്നേ സംസാരം ഉണ്ടായി. അപ്പോ നിങ്ങൾ വളരെ കേപ്പബിൾ ആയിട്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ നിങ്ങളെ ഞാൻ ഒരിക്കലും ഒരു ചെറിയ ആള് അല്ലെങ്കിൽ ചെറിയൊരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ ഞാൻ ഒരിക്കലും കാണുന്നില്ല. ഇപ്പൊ ബാക്കിയുള്ള പല ആൾക്കാരും ഇപ്പോൾ ആ ഒരു പരിഗണന വെച്ചിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്, എന്നെ എതിർക്കുന്നതും അതാണ്. പക്ഷെ ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഞാൻ നിങ്ങളെ വലിയൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്. മനസ്സിലായി? എന്നെങ്ങാട്ടി കൂടുതൽ ആൾക്കാരെ ആരാധകരുള്ള ഒരാളാണ്. അത് നമുക്ക് പറയാൻ പറ്റില്ല. അല്ല, അതാണ് എനിക്കറിയാലോ, നമുക്ക് പേഴ്സണലി അറിയാലോ കാര്യങ്ങൾ. അതാണ്. അപ്പൊ എനിക്ക് അത് നിങ്ങള് അയ്യോ ആണ് അതെനിക്കറിയാം, അതുകൊണ്ടേ പറഞ്ഞത്. അപ്പൊ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾക്ക് ഉള്ളൊരു കഴിവ്, അത് നിങ്ങളെ കഴിവ് തന്നെയാണ്. അയ്യോ, ഞാൻ പറഞ്ഞേ, നമ്മളിവിടെ നമ്മളെ തമ്മിൽ കഴിവിനെ ഇതിന് കമ്പാരിസൺ ചെയ്യാനോ അങ്ങനെയല്ല. എനിക്ക് ഞാനിപ്പോ നിങ്ങൾക്ക് നിങ്ങളേതായ കഴിവുണ്ട്, അതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. തിരിച്ചു അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ല, ഞാൻ നിങ്ങൾ വളരെ ശക്തനായ ഒരു കണ്ടസ്റ്റന്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡിഫെൻഡ് ചെയ്ത് സംസാരിച്ചത്. മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെ നിങ്ങളെ കാണുന്നത് വളരെ ശക്തനായ കണ്ടസ്റ്റന്റ് ആണ്. നിങ്ങളോട് ഒറ്റയ്ക്ക് വന്ന ആളാണ്, ഒറ്റയ്ക്ക് തന്നെയാണ് കളിക്കുന്നത്. അപ്പോ ഇവിടെ അത് പല ആൾക്കാരും നിങ്ങൾക്കൊരു പരിഗണന കൊടുക്കണം എന്നുള്ള ഒരു സംഭവം വന്നു. അപ്പൊ നമ്മൾ പണ്ട് സംസാരിച്ചത് ഇവർക്ക് അറിയില്ല. നമ്മളിവിടെ ഇരുന്ന് സംസാരിച്ചു പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ള പരിഗണന ആവശ്യമില്ല, നിങ്ങൾ തന്നെ പറഞ്ഞു. ഞാൻ നിങ്ങൾ വളരെ ശക്തനായ ഒരു കാരണം ആ പരിഗണന നാളെ എനിക്ക് വലിയ എനിക്കറിയാം.